നമസ്കാരം, ഞാൻ ബിജു. എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ ബിൽഡിങ്ങുകൾ നോക്കുകയാണെങ്കിൽ മിക്കവാറും ബിൽഡിങ്ങുകൾ 2-3 പീസുകളായിട്ടായിരിക്കും വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കോൺക്രീറ്റിൽ നോക്കുകയാണെങ്കിൽ ഒരു ജോയിൻ്റ് ഉണ്ടാവും. ഇങ്ങനെയുള്ള ജോയിൻറ്റിനെ എക്സ്പാൻഷൻ ജോയിൻ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ജോയിൻറ്റിലൂടെ ഒരുപാട് വെള്ളം ഉള്ളിലോട്ട് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന രീതിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നത് എക്സ്പാൻഷൻ ജോയിൻറ്റ് എല്ലാം നന്നായിട്ട് ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് ഭാഗങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുകയാണ് ആദ്യം ചെയ്യുന്നത്. ക്ലീനിങ്ങിന് ശേഷം ചെയ്യുന്നത് എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ ഒരു ബാക്കപ്പ് റോഡ് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് സീലൻ്റ് ഒരുപാട് ഉള്ളിലോട്ട് ഇറങ്ങി പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ബാക്കപ്പ് റോഡ് ഈ എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. ബാക്കപ്പ് റോഡ് ഫിക്സ് ചെയ്തതിന് ശേഷം ചെയ്യുന്നത് പോളിസൾഫൈഡ് സീലൻ്റ് ഉപയോഗിച്ച് ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് സീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പോളിസൾഫൈഡ് സീലൻ്റ് ഉപയോഗിക്കുന്നതിനുള്ള പ്രധാന കാരണം ഇത് ദീർഘകാലം ഫ്ലെക്സിബിളായിട്ട് നിലനിൽക്കുമെന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു സീലൻ്റ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന TPE എന്നുള്ള മെമ്പറൈനാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഫുൾ ഫോം തെർമോപ്ലാസ്റ്റിക് ഇലാസ്റ്റോമർ എന്നാണ്. ഈ ഒരു മെമ്പറൈൻ യൂസ് ചെയ്യുന്നുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ കാലം നിലനിൽക്കുന്ന ഒരു ടെക്നോളജിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഭാഗത്തും ഹോളുകൾ ഇട്ടിട്ടുള്ളൊരു മെമ്പറൈനാണ്. ഇപ്പോൾ നമ്മളിത് ഫിക്സ് ചെയ്യുന്നത് അപ്പോക്സി ഉപയോഗിച്ചാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അപ്പോക്സി ഉപയോഗിച്ച് ഫിക്സ് ചെയ്യുമ്പോൾ 2 സൈഡിൽ നിന്നും കോൺക്രീറ്റിലോട്ട് പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഈ ഒരു മെമ്പറൈന് 2 സൈഡിലും ഹോളുകൾ ഇട്ടിരിക്കുന്നത്. എക്സ്പാൻഷൻ ജോയിൻറ്റ് ഫിക്സ് ചെയ്യുന്നതിന് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയാണ് TPE മെമ്പറൈൻ ഉപയോഗിച്ചിട്ടുള്ളൊരു വാട്ടർ പ്രൂഫിംഗ്. കോൺക്രീറ്റ് ബിൽഡിങ്ങുകളിൽ സംഭവിക്കുന്ന എല്ലാ രീതിയിലുള്ള വാട്ടർ ലീക്കേജുകളും കൃത്യമായിട്ട് കണ്ടുപിടിച്ച് പരിഹരിക്കുന്ന ഒരു കമ്പനിയാണ് EBEN-EZER വാട്ടർ പ്രൂഫിംഗ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ദിസ് ഇസ് ബിജു, EBEN-EZER വാട്ടർ പ്രൂഫിംഗ്.